കേരളത്തിന് പുറത്തുനിന്ന് ലഭിച്ചിട്ടുള്ള കേരള പരാമർശമുള്ള ആദ്യത്തെ പ്രാചീന രേഖ. അശോകന്റെ രണ്ടാം ശിലാശാസനം. സംഘകാലത്ത് നിലനിന്നിരുന്ന നാണയങ്ങൾ. ദിനാരം കാണാം. വാർഷിക ബഡ്ജറ്റ് തയ്യാറാക്കുന്ന രീതി ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ സർവ സൈന്യാധിപനായ വിദേശി ആര്? ഡിലനോയ്. തിരുവിതാംകൂറിലെ അശോകൻ എന്ന് അറിയപ്പെടുന്നത്? മാർത്താണ്ഡ വർമ്മ. ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ്? ധർമ്മ രാജ. വിഴിഞ്ഞം തുറമുഖം പണികഴിപ്പിച്ചത്? ഉമ്മിണി തമ്പി. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം നിർത്തലാക്കിയ ഭരണാധികാരി? റാണി ഗൗരി ലക്ഷ്മി ഭായ്.